അസ്സലാമു അലൈക്കും, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു ഡ്രസ് ലെച്ചസ് കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇനി നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. അര കപ്പ് മൈദപ്പൊടി, അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, ഒരു പിഞ്ച് ബേക്കിംഗ് സോഡ, ഒരു പിഞ്ച് ഉപ്പ്. ഈ എല്ലാ പൊടികളും നമുക്ക് ഒരു നാല് പ്രാവശ്യം അരിച്ചെടുക്കാം. ഈ പൊടികളൊക്കെ നന്നായി അരിച്ചു വെച്ചതാണ്. ഇനി നമുക്ക് ബേക്ക് ചെയ്യാനുള്ള പാത്രം റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പം ഞാനിവിടെ എടുത്തിട്ടുള്ളത് 1 kg ബേക്കിംഗ് ട്രേ ആണ്. അപ്പം നമുക്ക് ഇതൊന്ന് സെറ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഈ ട്രേയുടെ ഷേപ്പിൽ ബട്ടർ പേപ്പർ കട്ട് ചെയ്തത് വെച്ച് കൊടുക്കാം. ഈ ബട്ടർ പേപ്പറിൻ്റെ മുകളിലേക്ക് നമുക്ക് കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. 1 non-stick പാത്രത്തിൽ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലൊരു തട്ടും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് 10 minutes ഒന്ന് പ്രീഹീറ്റ് ചെയ്യാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം പ്രീഹീറ്റ് ചെയ്യാൻ. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് 2 മുട്ട പൊടിച്ചൊടുക്കാം. 1/2 cup പഞ്ചസാര, 1/4 cup പാല്, 1/2 teaspoon വാനില എസൻസ്, 1 tablespoon സൺഫ്ലവർ ഓയിൽ. മുട്ട ബീറ്റ് ചെയ്യാൻ തുടങ്ങാം. ഇതിലേക്ക് വാനില എസൻസ് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് പഞ്ചസാര പൊടിച്ചതും കുറച്ച് കുറച്ച് ആയിട്ട് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. 1 minute ലോ സ്പീഡിൽ ഇട്ടിട്ട് അടിച്ചെടുക്കാം. 3 minute ഹൈ സ്പീഡിൽ ഇട്ടിട്ട് നന്നായി ബീറ്റ് ചെയ്തിട്ടുണ്ട്. മുട്ട നന്നായി ബീറ്റായി വന്നിട്ടുണ്ട്. സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്ത് ഓയിൽ നന്നായി മിക്സ് ആകുന്നത് വരെ ബീൻ ചെയ്യുക. മുട്ടയുടെ മിക്സിലേക്ക് അരിച്ചു വെച്ച പൊടികൾ കുറച്ച് കുറച്ചായി ചേർത്ത് ഒരു സ്പാച്ചിൽ കൊണ്ട് ഇളക്കി യോജിപ്പിക്കുക. ഈ മിക്സിയിലേക്ക് നമുക്ക് 1/4 cup പാലൊഴിച്ചു കൊടുക്കാം. ഇത് നന്നായി മിക്സ് ചെയ്യാം. കേക്കിൻ്റെ ബാറ്റർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മളുടെ ബാറ്റർ നമ്മളൊരു കേക്ക് ടിന്നിലേക്ക് ആക്കിയിട്ട് 4 times ഇതൊന്ന് നന്നായി ടാപ്പ് ചെയ്ത് കൊടുക്കട്ട. പ്രീഹീറ്റ് ചെയ്ത പാത്രത്തിലേക്ക് നമുക്ക് കേക്ക് ടിന്ന് ഇറക്കി വെച്ചിട്ട് 35 minutes ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. 35 minutes ശേഷം കേക്ക് നന്നായി ബേക്കായി വന്നിട്ടുണ്ട്. ചൂടാറിയതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് മാറ്റിയ കേക്കാണിത്. നല്ല സോഫ്റ്റുള്ള കേക്കാണ്. കേക്കിലേക്ക് ആവശ്യമുള്ള 3 milk റെഡിയാക്കാം. ഇത് 1/2 cup മിൽക്ക് മെയ്ഡാണ്. ഇതിലേക്ക് 1/2 cup പാൽ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് വിപ്പിംഗ് ക്രീം 1/2 cup ഒഴിച്ചു കൊടുക്കാം. വിപ്പിംഗ് ക്രീമിന് പകരം ഫ്രഷ് ക്രീം ഉണ്ടെങ്കിൽ അത് ഒഴിച്ചു കൊടുത്താലും മതി. ഇത് നമുക്ക് നന്നായി ഒരു വിസ്ക് ഉപയോഗിച്ച് ഇളക്കി കൊടുക്കാം. കേക്ക് ഒരു ബോക്സിലേക്ക് വെച്ചിട്ട് ഫോർക്ക് കൊണ്ട് കേക്കിൻ്റെ എല്ലാ വശവും നന്നായി കുത്തി കൊടുക്കുക. റെഡിയാക്കി വെച്ച 3 milk 1/2 ഭാഗം മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ളത് ഒഴിച്ചു കൊടുക്കുക. ഇതെല്ലാ സ്ഥലത്തും ആക്കി കൊടുത്തതിന് ശേഷം നമുക്ക് 1/2 hour ഇതൊന്ന് ഫ്രിഡ്ജിൽ വെക്കാം. 1/2 cup വിപ്പിംഗ് ക്രീമിലേക്ക് 1 tablespoon ഷുഗർ ചേർത്തിട്ട് നന്നായി ബീറ്റ് ചെയ്തതാണിത്.
പൈപ്പിംഗ് ബാഗിലേക്ക് ബീറ്റ് ചെയ്ത ക്രീം മുഴുവൻ അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഡെക്കറേഷൻ ചെയ്യാൻ തുടങ്ങാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള നട്ട്സ് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ അണ്ടിപ്പരിപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഈ അണ്ടിപ്പരിപ്പ് ഞാൻ മിക്സിയിൽ ഇട്ടിട്ടൊന്ന് ക്രഷ് ചെയ്തതാണ്. കേക്ക് കഴിക്കുന്നതിന് മുമ്പേ നമ്മൾ നേരത്തെ എടുത്ത് വെച്ച കാൽ കപ്പ് ത്രീ മിൽക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല സൂപ്പർ കേക്കാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ ചാനൽ എല്ലാവർക്കും ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ട് താഴെയുള്ള ബെല്ലൈക്കും കൂടി എനേബിൾ ചെയ്താൽ ഞങ്ങൾ വിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. താങ്ക് യു.